നമസ്കാരം. ഇന്ന് നമ്മൾ കോതമംഗലം താലൂക്കിലെ ഒരു സഹകരണ സംഘത്തെ ഒന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാം. ഇവിടെ എന്താണ് പ്രോഡക്റ്റ് ഈ സ്റ്റാളിലുള്ളത്, ഈ സഹകരണ സംഘം എത്ര നാളായി പ്രവർത്തനം തുടങ്ങിയിട്ട്, ഇതിൻ്റെ ഏരിയ എങ്ങനെയൊക്കെയാണെന്നൊന്ന് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. നമസ്കാരം. എങ്ങനെയാണ് നിങ്ങളുടെ സംഘത്തിൻ്റെ മുഴുവൻ പേരെന്താണ്? താങ്കൾ ഈ സംഘത്തിൻ്റെ ആരാണ്? എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം? ഞാൻ ഈ സംഘത്തിലെ സ്റ്റാഫാണ്. സംഘത്തിൻ്റെ പേര് കോതമംഗലം താലൂക്ക് മർക്കൻഡൈൽ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്നാണ്. കോതമംഗലം താലൂക്കിലെ ആകമാനം പ്രവർത്തിക്കുന്ന സംഘം. എത്ര നാളായി പ്രവർത്തനമൊക്കെ തുടങ്ങിയിട്ട്? 2008 മുതലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. എങ്ങനെയുണ്ട് ഇപ്പോൾ ഇതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ? എങ്ങനെ നന്നായിട്ട് പോകണു. ഇപ്പോൾ ഇവിടെ അടുത്ത കാലത്താണ് ബൾബ് ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമ്മുടെ താലൂക്കിൽ തന്നെ ഒട്ടനവധി കടകളിൽ ഇത് സെയിലായിട്ട് പോകുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഒക്കെ എങ്ങനെയാണ്? ഇത് കാരണം അറിയാത്തവർ ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ എങ്ങനെയാണ് ഇതിൻ്റെ? സ്ത്രീ ശാസ്ത്രീകരണം മുന്നിൽ കണ്ടാണ് നമ്മൾ ഈ പരിപാടി. സ്ത്രീകൾക്കൊരു തൊഴിൽ എന്ന നിലക്കാണ് നമ്മളിതിനെ കണ്ടത്. ഇപ്പോൾ നമ്മുടെ താലൂക്ക് തന്നെ തുടങ്ങുമ്പോൾ തന്നെ വലിയ സ്വീകാര്യതയാണ് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇതിൻ്റെ ഒരു മാർക്കറ്റിങ് ഇപ്പോൾ നമ്മുടെ ബാങ്കിൽ കളക്ഷൻ ഏജൻറ്റുമാർ 7 കളക്ഷൻ ഏജൻറ്റുമാരുണ്ട്. ഈ ഏജൻറ്റുമാരെ വെച്ചാണ് നമ്മൾ ഇത് കടകളിൽ എത്തിക്കുകയും സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വാറൻറ്റി 1 വർഷത്തെ വാറൻറ്റിയാണ് ഇതിന് കൊടുക്കുന്നത്. ഇത് കംപ്ലയിൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ നേരിട്ട് തന്നെ ഈ ബൾബ് കളക്ഷൻ ഏജൻറ്റുമാർ വഴി തന്നെ കംപ്ലയിൻ്റ് ആയത് തിരിച്ച് എത്തിച്ചു കൊടുക്കുന്ന സ്ഥിതിയാണ് നമ്മൾ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.